Namaskaram everyone, my name is Vinod Kasapura and I am a patron and volunteer of Colorado Finance Association from its inception around 10 years ago. I am delighted to welcome you all, patrons of CIFA, guests from Colorado and other parts of the globe, to another exciting musical feast brought by the Colorado Fine Arts Association. Colorado Fine Arts Association, or CIFA, is a non-profit cultural organization that has been in existence for the last one decade and has already been presented more than 200 programs during these 10 years. Especially during this current pandemic, when enjoying and participating in a live cultural program is nearly impossible, CIFA has brought high-quality programs by eminent artists to your homes by leveraging the immense possibilities of advanced online technologies, thus providing high-quality entertainment and cultural insights for the patrons and guests, and at the same time, supporting the artists across the globe during these difficult times. Now, CIFA is able to bring these high-quality programs to you by the best artists in the field because of the financial support by you, the patrons of CIFA, and ample and continuous support by Scientific and Cultural Facilities District of Colorado, and evergreen financial support by the sponsors and well-wishers and the big-hearted volunteers who support CIFA. Now, today we have another exciting and unique musical program, Dhwani, a Melodic Melange. This event features some exotic musical instruments and some very young talented artists from the southern state of Kerala. We have Vadapalli Krishnakumaran Ghatam, Vinish Kamathon Edakya, Ramakalmedu Kalainagam Mridangam, Mithun Babu on violin, and Srijit Kamath on flute. On behalf of CIFA and the viewers, I welcome the artists to this event and request them to take us through an exciting musical journey today. Please stay back after the program to watch an interview with the artist. And now I invite Dia for introducing the artist. Good evening, everyone. My name is Dia Vinod, and I am a student at Rock Canyon High School in Douglas County, Colorado. On behalf of the Colorado Fine Arts Association, it is my great privilege to introduce the popular artist we have performing for us today. In our continuing efforts to present unique artists and art forms to the audiences in Colorado, today we have a group of five amazing musicians presenting for us. The lead of the Dhwani team is Vadapalli R. Krishnakumar, who was initiated into Ghatam and Mridangam by Guru Sri Vadapalli Chellappan Master at the early age of 7. He was also trained under Chertala R. Jayadev and Vaidyanathan Suresh, an A-grade artist of AIR Trivandrum. He has accompanied pretty much all of the eminent artists such as Bala Murali Krishna, Yeshudas, Sanjay Subramaniam, Bombay Jayashree, to name a few. Dhwani is one of the several concepts he has conceived with his team. He has received numerous awards over the years and is considered to be one of the stalwarts of Ghatam today. On flute, we have Srijit G. Kamath, a promising and passionate Carnatic flutist from Kerala who first started learning flute under the tutelage of acclaimed flutist Sri Vivek R. Shenoy. Srijit is currently pursuing advanced studies in Carnatic music from famous violinist Sri Idappally Ajit Kumar. Edaka will be performed by Sri Vinesh Kamath. Vinesh is an exponent of the Ashtapadi Sopanam music form. Vinesh Kamath was initiated into Edaka, Sopana Sangeetam, and Panchavadyam by Guru Sri Marudhor Vattam Unnikrishnan at the age of 14, and later by Guru Sri Kavil Ajayan Marar, and he is currently pursuing advanced studies from famous Panchavadyam artist and Thayambaga Vidwan Sri Mayanur Raju.
Midhun Babu is a passionate Carnatic violinist from Kerala. His first guru was Ira G. Shashikumar, who was a famous musician in Kerala. Now, Midhun is pursuing advanced studies in Carnatic music from famous violinist Sri Idappally Ajit Kumar. And finally, we will have Ramakarmedu Kalainath on Mridangam. Sri Kalainath has accompanied many artists in Kerala and elsewhere. He started learning Mridangam at the age of 3 under the guidance of his guru Sri Sunil S. Panika, and continued his studies under the eminent musician Sri V. Hari Kumar. We encourage you to sit back, relax, and enjoy this enthralling concert. Thank you.
Welcome, everyone. Today we have Team Dhoni with us. They are going to chat with us about their musical journey, musical experience, and how and why they choose these exotic instruments. So welcome to the chat, Team Dhoni. Welcome, everyone. So we are very eager to hear from you about your musical experience, your musical journey, and all the exciting things you have done in your past and your future plans. Okay, so to start with, so yours is a kind of a band, right? A band of young talents with a lot of exotic instruments. So what was the motivation behind this musical group, or I would call it as a band, Dhoni? How did this idea come up to form this band? നമസ്കാരം. ആദ്യമേ വളരെ സന്തോഷം അറിയിക്കുകയാണ്. ഞങ്ങൾ ഈ ധ്വനി എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു 5 പേരുടെ കൂട്ടായ്മ വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ മനസ്സിലുണ്ടായ ഒരു കാര്യം, എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു മ്യൂസിക്, ഒരു സംഗീതം, അത് പ്യുവർ കർണാട്ടിക് ആകുമ്പോൾ അതിൻ്റെ കുറച്ച് ആസ്വാദകർ അതിന് മാത്രമായിട്ടുള്ള കുറച്ച് പേരിൽ ഒതുങ്ങും. അപ്പോൾ അങ്ങനെ നിൽക്കാതെ എല്ലാ മേഖലയിലും ഉള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സംഗീതം ചെയ്യണം, അതിനെന്ത് ചെയ്യാം എന്നുള്ള ഞങ്ങളുടെ ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് ശ്രീ ശ്രീജിത്ത്, മിഥുൻ, വിനീഷ്, കലൈനാഥ് അങ്ങനെ ഞങ്ങളിങ്ങനെ ഒന്ന് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു നമുക്ക് എന്തായാലും ഒന്ന് ചെയ്തു നോക്കാം. അങ്ങനെയുള്ള ഒരു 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 ആശയം, അത് ഒരു ബാൻഡ് ആകുന്നു അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ ഇതുപോലെ മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു, അങ്ങനെയൊന്നും ആദ്യം ചിന്തിച്ചതല്ല. ഒരു ടീം, നമുക്ക് ഒന്നിച്ചൊരു ടീമായിട്ട് ഒരു പ്രോഗ്രാം ചെയ്യാം, അങ്ങനെ ചെയ്ത ഒരു ഒരു ഇതാണ് ധ്വനി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ആദ്യം ആൽബമായിട്ടാണ് ചെയ്തത്. ആദ്യം ധ്വനി ആനന്ദഭൈ ഓരോ ഞങ്ങൾ ചെയ്ത് ഞങ്ങളുടെ കൺസെപ്റ്റ് എത്രയുള്ളായിരുന്നു, ഒരു രാഗത്തിനെ ബേസ് ചെയ്ത് അതിൽ വരുന്ന കർണാട്ടിക് മ്യൂസിക് കൃതികൾ, അതേപോലെ തന്നെ ഫിലിം സോങ്ങുകൾ, നാടൻ ഫോക്ക് സോങ്ങുകൾ, അങ്ങനെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒന്ന് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു രാഗത്തിനെ ബേസ് ചെയ്ത്. പക്ഷെ അതിന് നല്ലൊരു റീച്ച് വന്നു, അത് ഞങ്ങൾക്ക് വളരെ ഒരു പ്രചോദനമായി. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ധ്വനിയുടെ പല പല പ്രോജക്റ്റുകളിലേക്ക് കടന്നതും അത് ആൾക്കാർ നല്ല രീതിയിൽ സ്വീകരിച്ചിട്ടുമുണ്ട്. There is a lot of instruments out there. You can form a band with all instruments, all kind of instruments. So what is the main factor behind choosing this instruments you have in the band now? Is it because you were friends before who played those instruments, or what was the reason behind choosing these particular instruments? ഞങ്ങളിത് ശരിക്കും പറഞ്ഞാൽ പുല്ലാങ്കുഴൽ എന്ന് പറയുന്നത് എല്ലാം ഒരു ട്രഡീഷണൽ ഇൻസ്ട്രുമെൻസ് ആണ്. പുല്ലാങ്കുഴൽ, വയലിൻ, അതേപോലെ തന്നെ ഇടയ്ക്ക എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സോപാന സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട കേരളത്തിൻ്റെതായിട്ടുള്ള തനതായ വാദ്യമാണ്. ഘടം എന്ന് പറഞ്ഞാൽ തന്നെ പ്രകൃതിയുമായിട്ട് വളരെയധികം ഇണങ്ങി നിൽക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് ഘടം. മൃദംഗം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ കർണാട്ടിക് മ്യൂസിക്കിൽ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതലായിട്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ട്രഡീഷണൽ ഇൻസ്ട്രുമെൻസിനെ, പ്രത്യേകിച്ചും അക്വസ്റ്റിക് ഇൻസ്ട്രുമെൻസ് ആണല്ലോ, അപ്പോൾ അതിൽ ഞങ്ങൾ ആദ്യം ഞങ്ങൾ ചിന്തിച്ചതിൽ ഞങ്ങളുണ്ടായിരുന്നു കീബോർഡ് ഉൾപ്പെടുത്തിയാലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു തനിമ നഷ്ടപ്പെടേണ്ട എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് പുല്ലാങ്കുഴലും വയലിനും മൃദംഗവും ഇടയ്ക്കയും ഘടവും വെച്ചിട്ട് അതിൽ നിന്ന് നമുക്ക് എത്രത്തോളം ആൾക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ അതിൽ നമ്മുടെ ബെസ്റ്റ് ചെയ്യാം എന്നുള്ള ഒരു ചിന്ത തന്നെയാണ്. ബാക്കി ഇൻസ്ട്രുമെൻറ്റുകളൊന്നും വേണ്ട, ഈ ഒരു 5 ഇൻസ്ട്രുമെൻറ്റ് വെച്ച് തന്നെ ചെയ്യാം എന്നൊരു തീരുമാനത്തിലെത്തിച്ചു. So maybe my next question is to Vinish Kamath. I would say the most exotic, rare instrument in this group, right? So very rarely seen instrument. So when I hear about, hear the sound of edakya or even hear the name edakya, I'm taken to a Krishna temple in the early morning. So a very divine instrument. So I read somewhere this is God's own instrument from God's own country, right? So it's a God's own instrument. So Vinesh, tell us about your musical journey. Why did you choose edakya? What was the reason? How did you came to choose this particular exotic instrument, edakya? So tell me about your musical journey, exciting things you have done in the past,
and your gurus, how did you learn these instruments? Namaste all. Good morning. Very happy to part of Colorado Fine Arts Society in this musical journey. Thank you, Team Dhoni, and Krishna Kumar, Srijit, Mithun, Kalainath. See, it's been a pleasure to have here. You said it, God's own instrument. That's what in Idakya. So Idakya is actually it's a Kerala temple percussion. It's accompanying instrument for Sopana Sangeetam inside the temple rituals. It's in temple. We have a 5 pujas is routine in happening in the inside the temple. So that puja time, we are playing this Idakya with the Sopana Sangeetam. Sopana Sangeetam is like the kirtans of the deity. My musical journey I started to study this Idakya last 20 years, 24 years. So 20 years I'm a professional in Idakya artist in Sopana Sangeetam, like Panchavadyam and Jugalbandi and all. So my guru is Madhu Thoravattam Unnikrishnan. He's a temple percussionist also. He's in my hometown. Here is a biggest temple nearby, Thuravur Mahakshetra. That means I said Lord Narasimhamurthy and the Sudarshanamurthy. Is both Nada Puja rituals are there. Both deities are there. So morning around 10 pujas is happening there. So I interested that Edekya sound and all, especially you said it that in your mind is coming the exact God is coming in your mind. The same thing we are also taking, and from the beginning itself I saw that playing, how it played inside the temple and attracted that instrument. I started studying that instrument. It's but when started the instrument is an awesome. Actually, that same experience I also got it from in my mind. Start learning a little bit, and the temple in Idakya. In detail, I'm saying that in the Idakya, it's a Shiva instruments, Lord Shiva's instrument. Idakya is around. It's a so many traditional rituals is there in the Idakya. So first of all, I'm just explain what is the Idakya instrument. So Idakya in the foremost 64 kalas, that means arts, and 6 shastras, and 4 Vedas, and Jivatma and Paramatma. These all including in this Idakya. It's a what do you say? It's a traditional kind of it's a divine instrument. So it's using the same methodology we are applying here also. It's a pakkam. It's a side instrument, and Lord God's grave. The sound is also producing the omkara. That is also it's like that. And also Krishnamar said, my friend, my dearest friend, he said we can accompany this instrument for this Carnatic. And also in Idakya, we are getting 7 swaras, Sapta swaras also. So that's why we included this instrument in this Dhwani team, and also this kind of instrument, Carnatic instruments. That's it. Thank you so much. Mithun, okay. Babu, maybe let us get into you. So you are on violin, very common instrument, but yeah, very popular instrument among the people. So tell us about your musical journey, your gurus, and some of the exciting projects or something memorable in your career. How did you join this team, and what was your musical journey? Tell us something about you. Hi, namaste. I was started from my learning violin from my age of 19. Before I was learn mridangam. I think I was in 6th standard. I started the mridangam to 10th standard. Before I have no idea about violin. When I saw the concerts, I never look at the violinist. I always look at the mridangist every time. In my mind, never I think about violin.
After of my 10th standard, one day I just interested what is the tone of that instrument, how to play that violin. And then I said to my friends, I discussed with my friends, I just want to know about violin. Then they said in there near my near house have one institute, and we all go there, and I joined there. That was my first experience in violin, and I started learning from that institute. My guru, his name is Shashi Kumar, Ira G. Shashi Kumar. He teach me. Then I am very interested in that instrument. Then I want to learn more about violin. Then I join a music college named RLV College of Fine Arts in Tiruponthara. Then I take my degree and post graduation. In that time, my one pleasant memorable moment is when I was in a degree time. Our college mates make a musical group, and we going to perform in another music college, Trivandrum Sadhuvira Sangeetha College. It was a festival. The name was Sadhana. Their aim, the Sadhana's aim was take off all legendary musicians to our old music college, three music college, Chembai and Trivandrum and RLV. So the first program was in Trivandrum College. That time, all of, I think, who was the most legend musicians in India, the Karikudi Man sir, Gadam V.N. Vasan sir, T.N. Shashawal sir, like all legendary musicians was there, and we all perform in front of them. That moment I can never forget in my life. And they appreciate all us and bless us, and they talk with us. I think after that I never I have no experience like that. That pleasure moment. Okay. So, Srijit Kamath, same question to you, right? So another divine instrument. So if edakya is Shiva's instrument, flute is Krishna's instrument. So tell us about your musical journey and exciting projects you have done in the past, and anything really memorable. Thank you. Namaskaram. ഞാൻ ശ്രീജിത്ജി കമ്മത്ത്. ഞാൻ പുല്ലാമൂരിൽ പഠിച്ചു തുടങ്ങിയത് ശ്രീ വിവേകാർഷണായി, ചേർത്തല വിവേകാർഷണായി അദ്ദേഹത്തിൽ നിന്നാണ്. ഒരു 8 വർഷം പഠിച്ചതിന് ശേഷമാണ് അരങ്ങേറ്റം ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ എടപ്പള്ളി അജിത് സാറിൻ്റെ അടുത്തു നിന്ന് ഉപരിപഠനം നടത്തി വരുന്നു. ഒരു 2 വർഷമേ ആയിട്ടുള്ളൂ ഞാൻ അരങ്ങേറ്റം കഴിഞ്ഞ് പെർഫോം ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ തന്നെ ഒരു ഇതേപോലെ കൃഷ്ണകുമാർ ചേട്ടൻ, വിനീഷ് ചേട്ടൻ, മിഥുൻ ചേട്ടൻ, കലേച്ചേട്ടൻ, ഇതേപോലെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസോടെ ഈ ഫീൽഡിൽ നിൽക്കുന്ന കലാകാരന്മാരോടൊപ്പം ഒരു ധ്വനി എന്നൊരു പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഒരു മെമ്മറബിൾ മൊമെൻ്റ് എന്ന് എനിക്ക് പറയാൻ സാധിക്കുക. അതേപോലെ തന്നെ കൃഷ്ണകുമാർ ചേട്ടൻ ഇപ്പോൾ പറഞ്ഞ തൗരത്രികം, ആനന്ദലയവൃന്ദം, ലയാനുഭവ എന്നീ പ്രൊജക്റ്റുകളിൽ ചേട്ടൻ്റെ കൂട്ടത്തിൽ എനിക്ക് കൊളാബറേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. ആർട്ടിസ്റ്റ് ഒരു ആർട്ടിന് വേണ്ടി അവർ കൊടുക്കുന്ന ഒരു അർപ്പണബോധം, ഡെഡിക്കേഷൻ, അതൊക്കെ എനിക്കതിൽ നിന്ന് പഠിക്കാൻ പറ്റി. ചേട്ടൻ ഇപ്പോൾ ഘടം എന്ന് പറയുന്ന ഒരു പെർക്കസീവ് ഇൻസ്ട്രുമെൻറ്റിന് അതിലെ രാഗങ്ങൾ വായിക്കാനായിട്ട് ചേട്ടൻ എടുക്കുന്ന ഒരു എഫേർട്ട്, ഇപ്പോൾ ഒരു പെർക്കഷൻ ഇൻസ്ട്രുമെൻ്റ് ഒരു പെർക്കഷൻ ആർട്ടിസ്റ്റിന് ശരിക്ക് സ്വരങ്ങളെപ്പറ്റിയോ അങ്ങനെ കാര്യങ്ങളെപ്പറ്റിയോ രാഗങ്ങളെപ്പറ്റിയോ അറിയേണ്ട കാര്യമില്ല. എന്നാൽ അതിൽ ആ രാഗങ്ങളെ കൊണ്ടുവരാനും
പുതിയ പുതിയ രാഗങ്ങൾ പരീക്ഷിക്കാനും ഇപ്പൊ ചേട്ടൻ മോഹനം, രേവതി, കുന്തളവരാളി, ഗംഭീരനാട്ട, ചേട്ടനിപ്പോൾ ഒരു ഫിലിം സോങ് വാതുക്കലെ വെള്ളരിപ്രാവ് എന്നൊരു ഫിലിം സോങ് ചേട്ടൻ ഘടത്തിൽ ട്രൈ ചെയ്തു. അപ്പോൾ അങ്ങനെ ആ ഒരു ഒരു ഇനിയും കൂടുതൽ ഇനിയും ആ ഇൻസ്ട്രുമെൻറ്റിൻ്റെ ബൗണ്ടറി എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു കാര്യം എനിക്ക് ചേട്ടനിൽ നിന്ന് പഠിക്കാൻ പറ്റി. അതേപോലെ മിഥുൻ ചേട്ടൻ, പൊതുവെ ഞാൻ ഇത്തിരി കൺസർവേറ്റീവ് ആയിട്ടുള്ള ആളാണ്, ട്രഡീഷൻ വിട്ടു പോകരുത്, കർണാട്ടിക് മ്യൂസിക്കാണ്, കർണാട്ടിക് മ്യൂസിക്കിൽ തന്നെ കൂടുതൽ നിൽക്കണം എന്നൊക്കെ വാശി പിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ മിഥുൻ ചേട്ടൻ ഒരു ഓപ്പൺ മൈൻഡാണ് എനിക്ക് തന്നത്. കുറച്ചുകൂടെ ഒരു ബ്രോഡർ വ്യൂവിൽ നോക്കണം, ബാക്കി ജോണാസിലുള്ള മ്യൂസിക് കേൾക്കാനും ഫിലിം മ്യൂസിക്കിലെ ഇപ്പോൾ ധ്വനിയിൽ നമ്മൾ എടുത്തിട്ടുള്ള മിക്ക ഫിലിം മ്യൂസിക്കിൻ്റെ ഇൻപുട്സും മിഥുൻ ചേട്ടനാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരു ഭക്തിഗാനത്തിൻ്റെ ഒരു മെഡലി നമ്മൾ ചെയ്തിട്ടുണ്ട് ധ്വനിയിൽ ഇപ്പോൾ സിഫാക്ക് വേണ്ടിയിട്ട്. അതിലെ അത് എങ്ങനെ കണക്ട് ചെയ്യാം, അതിലെ അത് ശരിക്കും ടൈംലെസ് മെലഡീസാണ് അതെല്ലാം, ഒരു മലയാളിക്കും ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത മെലഡീസാണ്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പൺ മൈൻഡ് എനിക്ക് തന്നു. അങ്ങനെ അതും രാഗാ ബേസ്ഡ് ആയിട്ടുള്ളത് തന്നെ നമ്മളെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, അത് കോമൺ മാനിലേക്ക് എത്തിക്കാൻ പറ്റും എന്ന് എനിക്കൊരു ഓപ്പൺ മൈൻഡ് തന്ന ഒരാളാണ് മിഥുൻ ചേട്ടൻ, വിനീഷ് ചേട്ടൻ, കലൈചേട്ടൻ. കലൈചേട്ടൻ ഇപ്പോൾ ഇവിടെ ഇല്ല, ബിസിയാണ്, അതുകൊണ്ട് കലൈചേട്ടനെ ജോയിൻ ചെയ്യാൻ പറ്റില്ല. കലൈചേട്ടനാണെങ്കിലും വിനീഷ് ചേട്ടനാണെങ്കിലും വളരെയധികം സപ്പോർട്ട് തന്ന ഈ ഗ്രൂപ്പിലെ ഏറ്റവും ജൂനിയർ മെമ്പറാണ് ഞാൻ, എന്നാലും എനിക്കും അതിന് സാധിക്കും, എനിക്ക് അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ള രീതിയിൽ എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തെടുത്ത ആൾക്കാരാണ് രണ്ടുപേരും. അപ്പോൾ ഈ ഒരു ധ്വനി എന്നുള്ളൊരു ബാൻഡിൽ വർക്ക് ചെയ്യാൻ സാധിച്ചത് തന്നെയാണ് ഇതുവരെയുള്ള എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഒരു മെമ്മറബിൾ മൊമെന്റ് എന്ന് പറയുന്നത്. Thank you. Thank you, Srijit, for sharing your experience. Thank you. Like, yes. You are all young group of musicians, music group with a lot of potential and talent. But, you know, the times, it has been very difficult, even for the established artist. So for the artist, their lifeblood is performance. Performing before the people, that's your, you know, that's how what push you, right? So how do you plan to stay relevant and in limelight during these difficult times? So we don't know how long it may go for, another year or two. Let us hope it will be all settled within few months. But what's your plan? How are you planning to stay relevant? What are the things you are doing? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്, പ്രത്യേകിച്ചും ഈ സാഹചര്യത്തിൽ പ്രസക്തമാണ് ഈ ഒരു ചോദ്യം. അതിൽ ആദ്യം പറയാനുള്ളൊരു കാര്യം, ഒരു ലൈം ലൈറ്റിൽ നിൽക്കാനായിട്ട് ഞങ്ങൾ പ്രത്യേകിച്ച് ഞങ്ങളായിട്ടൊന്നും ചെയ്തില്ല. പക്ഷെ ഞങ്ങൾ ചെയ്തതിന് കിട്ടിയ ഒരു അക്സെപ്റ്റൻസ് വളരെയധികം ഉണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ ആവണം എന്ന് വെച്ച് ഒരു ഉദ്ദേശത്തിൽ അതിനൊരു ഒരു പ്ലാൻ തയ്യാറാക്കി ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഒരു ഒരു തീരുമാനം മാത്രമേ ഞങ്ങൾ എടുത്തിരുന്നുള്ളൂ, ചെയ്യുന്ന മ്യൂസിക് എനിക്കും എൻ്റെ 4 ടീംമേറ്റ്സ് ഉണ്ട്, ഞങ്ങൾക്ക് 5 പേർക്കും അത് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റണം, അതിലൊരു പ്യൂരിറ്റി ഉണ്ടാവണം, അതിനൊരു ജെനുവിനിറ്റി ഉണ്ടാവണം. ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മാത്രമേ അത് ഞങ്ങൾക്ക് ഒരു 100% തൃപ്തിയോടുകൂടി പുറത്തൊരാളിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഞങ്ങൾ കൊടുത്ത ആ ഒരു ഒരു പ്രോഡക്റ്റിന് ആൾക്കാരിൽ നിന്ന് കിട്ടിയ ഒരു അക്സെപ്റ്റൻസും അത് പല മീഡിയകളും, ഇവൻ ഇപ്പൊ ടൈംസ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഡെക്കാൻ ക്രോണിക്കിൾ, അതേപോലെ തന്നെ ചാനലുകൾ എല്ലാം അവർ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ഈ ഇങ്ങനൊരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു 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 അവയർനെസ് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് അവരും ധാരാളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഞങ്ങളുടെ ജെനുവിനായിട്ട് ചെയ്ത ഒരു കിട്ടിയ ഒരു ഒരു അംഗീകാരമായിട്ടാണ് ഞങ്ങൾ അതിനെ കണ്ടത്. അത് കൂടുതലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ഒരു ചിന്തയിലാണ് ഞങ്ങൾ വീണ്ടും അടുത്ത ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഈ സമയത്ത് ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിൽ പല തരത്തിലുള്ള പ്രൊജക്ടുകൾ ചെയ്യണം എന്നുണ്ടായിരുന്നു, പക്ഷെ അതിനൊക്കെ ഒരു ആപ്റ്റ് ടൈം
ഇപ്പൊ പറയുമ്പോൾ നമ്മളൊരു ഒരു പാൻഡമിക് ആയിട്ടുള്ള ഒരു ഒരു ലോകത്തിലാണ് ഇപ്പം സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ സമയം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അതിന് വളരെ പോസിറ്റീവായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. കാരണം എല്ലാവർക്കും ഫ്രീ ടൈം കിട്ടി, എല്ലാവരും ഇതിനെപ്പറ്റി കുറച്ചുകൂടി ഒന്ന് സമാധാനമായിട്ടിരുന്ന് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. കാരണം പലപ്പോഴും വീട്ടിലിരിക്കാൻ സാധിക്കാത്തവരാണ് കലാകാരന്മാർ, ഓടി നടക്കുന്നവരാണ്, എപ്പോഴും ധാരാളം കോൺസെർട്ട് സ്റ്റേജിൽ നിന്നും സ്റ്റേജിലേക്ക് പോകുന്നവരാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു പ്രോജക്റ്റുകളെല്ലാം ഞങ്ങൾക്ക് ഓരോന്ന് ഒന്ന് വൺ ബൈ വൺ ആയിട്ട് സാക്ഷാത്കരിക്കാൻ, അത് ഒന്ന് ഞങ്ങൾ റിയലൈസ് ചെയ്യാനായിട്ടും അത് ആൾക്കാരിലേക്ക് എത്തിക്കാനും തയ്യാറെടുപ്പുകൾ നടത്താനും അത് സാക്ഷാത്കരിക്കാനും സാധിച്ചത് ഈ ഒരു COVID-19 കാലത്താണ്. അത് ഞങ്ങൾക്ക് ഒരു വളരെ സന്തോഷമാണ് സത്യത്തിൽ നിൽക്കുന്നത്. ഞങ്ങളിൽ ഒരു തരത്തിലുള്ള പുറത്തുണ്ട്, പുറത്തെ നെഗറ്റീവുകൾ ധാരാളമുണ്ട്, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് നടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ ഞങ്ങൾ പല സീരീസുകൾ ചെയ്തിട്ടുണ്ട്, ലയാനുഭവ അല്ലെങ്കിൽ ധ്വനി, അങ്ങനെ പറഞ്ഞ് പല പല പ്രോജക്റ്റുകൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. It's very true. Yeah, everything is not negative with COVID. There are some positive things that is happening too. And as they say, take a step back to take two step forward, right? Uh-huh. So this is a time you could take that step back, but once we are all out of this thing, you are going to take two steps. So yeah, good luck with that. Thank you. And now, so our viewers, I'm sure they have seen all other instruments you have, but edakya may be one of the things that's not commonly used in our concerts and that we have here. So is it true that I have seen in all your performances you always have to stand while others are sitting? Is it true that you have to I read somewhere that you never place edakya on the ground? Is it because of that divine nature of that? Is that a true observation? Yes, exactly. You said it very right, and you are very keen about to see that instrument. Is the edakya, is a form of edakya. It's don't put on the ground, don't put on the anywhere in the chairs, anywhere in these places. I think it's a divine instrument. The thing is, usually you are visiting the temple, you just see the right side of the temple is a hanging. So not in put it in the downstairs and anywhere. So that's I'm always... It always hangs on the, right in front of right the side. Sanctum. Correct. Sanctum. Correct. Yeah, right. Okay. That's correct, correct. It's a part of divine, divinity. So that's what... Any reason why this edakya have all this tongals to that? The thing is, 64 kalas is coming. It's a jiva swara is there. That's what. Four Vedas, that means Rigveda, Yajurveda, Samaveda, Atharveda is also part of this edakya instrument. And the 64 arts, that means kalas. And that's what that it's a representing that kalas in the edakya. That's what it's very precious and divine. So in standing, this instrument, it can't play without sitting, with sitting. It should be play on standing. And now maybe personally to your instrument, that is ghatam. So ghatam, an integral part of Carnatic classical concert. And I think you are one of the most prominent evangelists for ghatam in India. So tell us about some of the innovative work you have done to promote this musical instrument, because you have taken ghatam from the background and you have taken it to have a much more prominent role. Like this is a central piece in your band, right? You are the leader of the band and this is a central piece in the band. So tell us some innovative work you have done to evangelize this instrument. Maybe I read about your project Modam Mohanagadanadam. Maybe something about that project. ഞാന് ശരിക്കും എൻ്റെ ഏഴാമത്തെ വയസ്സിൽ മൃദംഗമാണ് പഠിച്ചു തുടങ്ങിയത്. വാഴപ്പള്ളി ചെല്ലപ്പൻ മാസ്റ്റർ, അദ്ദേഹമാണ് എൻ്റെ ആദ്യ ഗുരു. അവിടെ വെച്ച് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ്, ഒരു അന്ന് നമുക്കിതൊരു ഒരു ക്ലേ പോട്ട് അത്രേ ഉള്ളൂ, ഇതൊരു ഘടം എന്നുള്ള ഒരു ഒരു ഐഡിയ ഒന്നും വന്നില്ല. അപ്പോൾ ഒരു ക്ലേ പോട്ട് അവിടെ ഉണ്ട്, അതിൽ ചുമ്മാ മടിയിലെടുത്ത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വായിക്കും. അങ്ങനെയാണ് ഈ ഘടം എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻ്റ് ഞാൻ പരിചയപ്പെടുന്നത്. അപ്പോൾ തന്നെ ചെറിയ ചെറിയ കച്ചേരികൾ വായിക്കുന്നു. അതിനുശേഷം മൃദംഗത്തിൻ്റെ ഹയർ സ്റ്റഡീസിനെ ഞാൻ ട്രിവാൻഡ്രത്ത് ശ്രീ ചേർത്തല ആർ ജയദേവ്, അദ്ദേഹമാണ് എനിക്ക് മൃദംഗത്തിലെ ഹയർ സ്റ്റഡി ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്താണ് ചെയ്തത്.
അപ്പോൾ ഘടത്തിലെ കച്ചേരികൾ വായിച്ചു തുടങ്ങി. അങ്ങനെ കച്ചേരികൾ വായിച്ചു തുടങ്ങിയപ്പോഴാണ് ഘടം അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഒരു ഫിംഗറിംഗ് ഉണ്ട്. ആ ഒരു ഫിംഗറിംഗ് ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ 10 വിരലുകളും ആ ഒരു 10 fingers ടെക്നിക്സ് ഘടത്തിനുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഫിംഗറിംഗ് ടെക്നിക്സ് പഠിക്കാൻ എവിടെ പോകണമെന്ന് ആലോചിക്കുമ്പോഴാണ് വളരെ പ്രശസ്തനായ ഘടം വിദ്വാൻ എന്ന് പറഞ്ഞാൽ പോരാ, ഘടം മാന്ത്രികൻ ശ്രീ വി സുരേഷ്, ഘടം വൈദ്യനാഥൻ സുരേഷ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്ക് എത്തിപ്പെടാൻ സാധിച്ചത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് ഘടത്തിൻ്റെ വലിയൊരു ലോകം, ഈ ഒരു ഇൻസ്ട്രുമെൻറ്റിന് ഇത്രയധികം സാധ്യതകൾ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് ശ്രീ സുരേഷ് സാറാണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹം ഉമയാൾപുരം ശിവരാമൻ സാർ, കാരിക്കുടിമണി സാർ, അങ്ങനെ ലെജൻഡറി മൃദംഗം പെർഫോമേഴ്സിൻ്റെ കൂട്ടത്തിൽ വളരെ കൂളായിട്ട് അവരെന്ത് വായിക്കുന്നു അതിന് 10 times തിരിച്ച് റിപ്ലൈ കൊടുക്കുന്ന ഒരു ഘടം, അതെനിക്ക് ഭയങ്കര അത്ഭുതമായി. ആ സെയിം ടൈം അദ്ദേഹം ഘടത്തിൽ രാഗസംബന്ധമായ കാര്യങ്ങൾ വായിക്കാനും ഒക്കെ അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഞാൻ കണ്ടു. അതിലെനിക്ക് ഭാഗവാക്കാകാൻ സാധിച്ചു. അപ്പോൾ അതെല്ലാം ചെയ്ത് തിരിച്ച് എൻ്റെ നാട്ടിൽ കേരളത്തിൽ വന്നിട്ട് കച്ചേരികളൊക്കെ വായിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചു, ഘടം ഒരു ഇൻസ്ട്രുമെൻ്റായിട്ട് മാത്രം ഇരിക്കുന്നതിനേക്കാൾ ഉപരി എന്തുകൊണ്ട് ഇതിനെ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുവരാൻ എന്തെങ്കിലും ചെയ്തുകൂടാ. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു 6 സ്റ്റുഡൻസുമായിട്ട് ചേർന്നുകൊണ്ട് മോദമോഹന ഘടനാഥ്, അത് ഫസ്റ്റ് സ്റ്റേജിലാണെങ്കിൽ 32 ഘടങ്ങൾ വെച്ചിട്ട് അതിൽ മോഹനം, രേഖ തുടങ്ങിയ രാഗങ്ങൾ ഘടത്തിൽ വായിച്ച്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ പഞ്ചാരിമേളമുണ്ട്, ആ പഞ്ചാരിമേളത്തിലെ 5 കാലം, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റിഥം പാറ്റേണാണ് പഞ്ചാരിമേളത്തിലെ 5 കാലം. ആ 5 കാലം ഞങ്ങൾ ഘടത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്തു. അപ്പോൾ ആ മോദമോഹന ഘടനാഥം എന്ന് പറയുന്നൊരു പ്രോഗ്രാം, ഒരു യുണീക്ക് പ്രോഗ്രാമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് ഘടം മാത്രം വെച്ചുകൊണ്ട് ഘടത്തിൽ രാഗ സംബന്ധമായ കാര്യങ്ങൾ വായിക്കുന്ന ആദ്യത്തെ പ്രോഗ്രാം എന്നുള്ളത്, അത് കേരളത്തിൽ നിന്ന് ഒരാൾ ചെയ്യുന്നത്, അത് എനിക്ക് ആ ഒരു അവസരം കിട്ടി എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. തുടർന്നാണ് ഈ പറഞ്ഞ അതിനുശേഷം ധ്വനിയുണ്ട്, അതേപോലെ തന്നെ തൗര്യത്രികം, 25 കലാകാരന്മാർ, ഭരതനാട്യം, മോഹിനിയാട്ടം, കഥകളി, കർണാട്ടിക് മ്യൂസിക്, ഇത്രയും കാര്യങ്ങൾ ഒത്തിണക്കിക്കൊണ്ട് 25 പേരെ ഒരേ സമയം സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന തൗര്യത്രികം, അതേപോലെ ആനന്ദലയവൃന്ദം, അതിൽ ചെണ്ടയും തവിലും ഒക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു പ്രോഗ്രാമാണ്. ഫ്ലൂട്ട് ചെണ്ട, ഘടം, തവിൽ, എടയ്ക്ക, ആനന്ദലയവൃന്ദം എന്നൊരു പ്രോഗ്രാം. അതേപോലെ തന്നെ ലയാനുഭവ എന്ന് പറഞ്ഞൊരു സീരീസ് തന്നെ ചെയ്തിട്ടുണ്ട്, ഘടത്തിൻ്റെ പല രാഗങ്ങൾ, ഗംഭീരനാട്ട, എന്താണ് കുന്തളവരാളി, ശങ്കരാഭരണം, നിരോഷ്ട, അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ കുറെ ചെയ്തിട്ടുണ്ട്. So we have seen ghatam being used in Carnatic classical music. So what about Hindustani classical? Is there any performance you have done with the Hindustani classical concert? Yeah, na Hindustani concert na ghatam accompany cheyidittunde. Prasasthanaya Pullangural Vadagan Pandit Ronu Majumdar adeyathinte കോൺസെർട്ടുകളിൽ ഞാൻ തബ്ലയോടൊപ്പം ഘടം പ്ലേ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊരു വളരെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അതൊരു ഘടമെന്ന് പറയുന്നത് ഏത് മ്യൂസിക്കിലും ഏത് പെർക്കഷൻ ഇൻസ്ട്രുമെൻ്റ് കൂടെയും നമുക്ക് വായിക്കാൻ സാധിക്കുന്ന ഒരു വാദ്യമാണ് ഘടം. അത് തബ്ലയുടെ കൂടെ വായിച്ചാൽ, അതായത് എന്തും വായിക്കാൻ സാധിക്കും. കാരണം അതിൻ്റെ ടോൺ അങ്ങനെയാണ്, അങ്ങനെ ബേസ്, മിഡ്, ഹൈ എന്തെടുത്താലും നമുക്ക് ഏതൊരു ഇൻസ്ട്രുമെൻറ്റിലൂടെയും, തബലയുടെ കൂടെ വായിച്ചാൽ അതിന് നന്നായിരിക്കും, ഡ്രംസിൻ്റെ കൂടുതൽ വായിച്ചാൽ നന്നായിരിക്കും, മൃദംഗത്തിൻ്റെ കൂടെ, തവിലിൻ്റെ കൂടെ, ഈവൻ ചെണ്ടയുടെ കൂടെ, എന്തിൻ്റെ കൂടെയും നമുക്ക് വായിക്കാൻ പറ്റിയ ഒരു ഇൻസ്ട്രുമെൻ്റായിട്ടാണ് ഞാൻ ഘടത്തിനെ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺസെർട്ടുകളിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഗുരുനാഥനും എല്ലാവരും, പണ്ഡിറ്റ് ജസ്രാജ് സാർ, അതേപോലെ ഭീംസെൻ ജോഷി, അദ്ദേഹം അങ്ങനെ ഉള്ള ലെജൻഡറി ഹിന്ദുസ്ഥാനി വിദ്വാൻമാരുടെ കൂടെ എല്ലാം കോൺസേർട്ടിന് തബലയോടൊപ്പം ഘടം വായിച്ചിട്ടുണ്ട്. ഇത് ഞാൻ വായിച്ചതല്ല, എൻ്റെ ഗുരുനാഥനൊക്കെ ചെയ്ത കാര്യമാണ്. ഞാൻ വായിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തിനാണ്, പണ്ഡിറ്റ് റോണു മജുംദാർ, അദ്ദേഹത്തിൻ്റെ കോൺസേർട്ടിലാണ്. പക്ഷേ അത് ഒരു സൗത്ത് ഇന്ത്യൻ പെർക്കഷൻ ഇൻസ്ട്രുമെൻ്റായ ഘടം നോർത്ത് ഇന്ത്യയിലേക്ക് തബലയുടെ കൂടെ എന്ന് പറയുന്നത് അവിടുത്തെ ഓഡിയൻസിന് ഭയങ്കര ഹരമാണ്. പ്രത്യേകിച്ചും തനിയാവർത്തനങ്ങളൊക്കെ വരുന്ന സമയത്ത് വളരെ ഫാസ്റ്റായിട്ട് തബല വായിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതേപോലെ അതേ ഫാസ്റ്റ് നമ്പേഴ്സ് ഘടത്തിൽ വരുമ്പോൾ ആൾക്കാർക്ക് അതൊരു കൗതുകമാണ്. അവരെ സംബന്ധിച്ച് ഇതൊരു സാധാരണ ഒരു ക്ലേ പോട്ടാണ്. ഈ ക്ലേ പോട്ടിൽ നിന്ന് എങ്ങനെ ഇത്രയും ശബ്ദം വരുന്നു, എങ്ങനെ ഇത്രയും വെറൈറ്റി ടോൺസ് വരുന്നു, ഇത്രയും
ഫാസ്റ്റ് ആയിട്ട് എങ്ങനെ ഇൻസ്ട്രുമെന്റ് പ്ലേ ചെയ്യാൻ സാധിക്കുന്നു, ധാരാളം ക്വസ്റ്റ്യൻ ആണ്. അപ്പം പലപ്പോഴും ഒരു ഹിന്ദുസ്ഥാനി കോൺസെർട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് ഒരു ഘടക ആർട്ടിസ്റ്റിന്റെ അടുത്തേക്കാണ്, കാരണം അവർക്ക് കൂടുതൽ അറിയേണ്ടത് ഘടകത്തിനെ പറ്റിയാണ്. നെക്സ്റ്റ് കോൺസെർട്ടിൽ അവർ പ്രിഫർ ചെയ്യുന്നത് അന്ന് വായിച്ച ക്ലേ പോട്ട് ഉണ്ടല്ലോ, അത് ഇതിന് വന്നിരുന്നെങ്കിൽ നന്നായിരിക്കും. അങ്ങനെ ഒരു ഒരു ഘടകത്തിന് ഭയങ്കരമായ ഒരു പ്രാധാന്യം ഹിന്ദുസ്ഥാനി മ്യൂസിക്കിലും വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. So maybe it's a question to all of you. Anybody can answer this, or you can answer along with the others. So what do you think unique about your group? Something that makes your group stand out, you know, something unique and very interesting about your group. Because there is a lot of bands out there, but there isn't many bands like yours, I would think. So what do you think that is very unique and interesting and everybody can pitch in? അതൊരു ഒരു വളരെ എന്താ പറയാ വളരെ ശ്രദ്ധിച്ച് ആൻസർ ചെയ്യേണ്ട ഒരു ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ സത്യത്തിൽ ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു ഒരു യുണീക്കായിട്ടൊരു ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ യുണീക്നെസ് ഇതാണ് എന്ന് ഞങ്ങൾ ഒരിക്കലും ഒന്നിനും അവകാശപ്പെട്ടിട്ടില്ല. അതായത് ഇത് ഞങ്ങൾ ചെയ്യാനുള്ളത് ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഈ ഒരു അഞ്ച് ഇൻസ്ട്രുമെന്റ് ട്രഡീഷണൽ ആയിട്ടുള്ള ഈ ഒരു അഞ്ച് വാദ്യം വെച്ചിട്ട് ഞങ്ങൾ ചെയ്യാൻ മനസ്സിൽ വിചാരിച്ച കുറച്ച് സംഗീതത്തിനെ ഞങ്ങൾ ചെയ്തു. അതിൽ എനിക്ക് തോന്നുന്നത് അതിൻ്റെ ശ്രോതാക്കളും ആസ്വാദകരുമാണ് ഓ ഇതാണ് ഈ പ്രോഗ്രാമിൻ്റെ യുണീക്നെസ് എന്ന് ഒരു ഒരു പറയുന്ന ഒരു സാഹചര്യമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ അനുഭവത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിപ്പോൾ എൻ്റെ ഇപ്പോൾ ശ്രീജിത്തിനും ഇതിനും വിനീഷിനും എന്താണെന്നുള്ള അവർ പറയുമ്പോൾ അത് കുറച്ചുകൂടി എനിക്കൊന്ന് ക്ലിയർ ആവും. ഒന്നുമില്ല, നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ഇതിലും നമ്മൾ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടൊന്ന് കലർത്താനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ ട്രൂ ഫോമിൽ തന്നെ പ്രസന്റ് ചെയ്യുക, അത് അത്രയ്ക്ക് ജെനുവിൻ ആയിട്ട് തന്നെ നമ്മളതിനെ കണ്ട് അതിൽ ചില നമ്മൾ സാധാരണ കാണുമ്പോൾ ചിലപ്പോൾ ഫ്യൂഷൻ മ്യൂസിക് വരുമ്പോൾ ഏതെങ്കിലും ഒരു രണ്ട് ടൈപ്പ് ജോണറിലുള്ള മ്യൂസിക്കിനെ ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു മ്യൂസിക്കിനെ ചിലപ്പോൾ ഒരു കോട്ടം തട്ടാം, ഒന്ന് കോംപ്രമൈസ് ചെയ്യപ്പെടാം. പക്ഷെ അങ്ങനെ കോംപ്രമൈസ് ചെയ്യാതെ അതിൻ്റെ ട്രൂ ജെനുവിനിറ്റിയിൽ നമുക്കതിനെ രണ്ടും ബ്ലെൻഡ് ചെയ്ത് പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. ആദ്യം ചെയ്ത ധ്വനിയുടെ ഫസ്റ്റ് നമ്മൾ ചെയ്ത ആനന്ദ ഭൈരവി ആണെങ്കിലും അതിനകത്തെല്ലാം കേരളത്തിൻ്റെ ഫോക്ക് മെലഡി ആണെങ്കിലും അത് കഴിഞ്ഞ് സ്വാതിരനാളുടെ ഒരു പദം, അത് കഴിഞ്ഞ് ഒരു എന്താണ് കുമ്മിയടിയുടെ ഒരു ഫോക്ക് ട്യൂൺ, അതെല്ലാം നമുക്കതിൻ്റെ അതെല്ലാം നമുക്ക് കറക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റി, അതിൻ്റെ ഒന്നും നമുക്ക് കോംപ്രമൈസ് ചെയ്യാതെ തന്നെ ചെയ്യാൻ പറ്റി എന്നുള്ളതായിരിക്കാം ഇതിൻ്റെ യുണീക്നെസ് എന്ന് എനിക്ക് തോന്നുന്നു. അതെ അതെ, ശ്രീത് പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ നമ്മള് ഇപ്പോൾ ഒരു ഫിലിം സോങ്ങും ഒരു കീർത്തനം കൂടെ എടുക്കുമ്പോൾ ആ കീർത്തനത്തിൽ കൃഷ്ണമാരേട്ടൻ എപ്പോഴും ഒരു സജഷൻ പറയും, നമ്മൾ ആ കീർത്തനം വായിക്കുമ്പോൾ എങ്ങനെയാണ് ആ കീർത്തനം ട്രഡീഷണൽ ഇരിക്കുന്നത്, അതിൻ്റെ സ്പീഡ് എന്താണ്, അതിൻ്റെ ടെമ്പോ എങ്ങനെയാണ്, അതേ ടെമ്പോ തന്നെ നമുക്ക് എടുക്കാം. പിന്നെ അതിന് കുറച്ച് അർത്ഥതലങ്ങൾ കൂടുതലുള്ള ഇതാണെങ്കിൽ അല്ലെ ഒരു ഡിവൈൻ ഫീൽ കൂടുതലുള്ള കീർത്തനങ്ങളാണെങ്കിൽ അതിനെ അത്രത്തോളം റെസ്പെക്ട് കൊടുത്ത് വേണം നമ്മൾ ബാക്കി ഇൻസ്ട്രുമെന്റ്സ് കൈകാര്യം ചെയ്യാൻ. ചിലപ്പോൾ അതിന് മുമ്പ് ഒരു സിനിമ പാട്ടായിരിക്കും നമ്മൾ വായിച്ചത്, അപ്പോൾ അത് ചിലപ്പോൾ ഒരു അടിപൊളിയായിരിക്കും, നമ്മൾ ഭയങ്കര ഒച്ചമ്പോളൊക്കെ വെച്ചിട്ട് വായിച്ചായിരിക്കും. വീണ്ടും ഈ കീർത്തനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആ കീർത്തനത്തിൻ്റെ എല്ലാ ബഹുമാനങ്ങളും കൊടുത്തുകൊണ്ട് നമ്മൾ അതിനെ അക്കമ്പനി ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരു ഒരു കർണാട്ടിക് മ്യൂസിഷ്യൻ കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അത് എന്താണ് ഇവർ കാണിച്ചിരിക്കുന്നത്, അയ്യോ അതിനെ കൊന്നല്ലോ എന്നുള്ളൊരു ഡയലോഗ് ഒരിക്കലും അവിടെ വരാത്ത രീതിയിലാണ് മാക്സിമം നമ്മൾ ശ്രദ്ധിച്ചാണ് അത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ശ്രീജിത്തും മിഥുനും എന്റെ കൊളീഗ്സ് പറഞ്ഞ പോലെ തന്നെ കൃഷ്ണമാർജിയുടെ ഒരു വിഷൻ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക, സോ ദ സെയിം ഇൻസ്ട്രുമെന്റ് എന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരു ഡിവിനിറ്റി ഉണ്ടാവണം, ഒരു ഒരു ട്രഡീഷണൽ ഫീൽ ഉണ്ടാവണം, ദാറ്റ് ഡിവിനിറ്റി അതുകൊണ്ടാണ് വി ആർ സിറ്റിംഗ് ഹിയർ. അല്ല, അതില് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മള് ഒരു ബാൻഡ് അല്ലെങ്കിൽ ഒരു ടീം എന്ന് പറയുമ്പോൾ അതിനകത്ത് അഞ്ചു പേരും നമ്മളുടെ ആശയങ്ങൾ പറഞ്ഞാൽ
അത് ഒരാൾ പറയുന്നതിനെ മറ്റൊരാൾ അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാനും അതേസമയം അതിനെ നന്നാക്കാനുള്ള ഒരു അഭിപ്രായം മറ്റൊരാൾ പറയുമ്പോൾ അതിനെ സ്വീകരിക്കാനും നല്ലതിനെ സ്വീകരിക്കുകയും മോശമല്ല അത് വേണ്ടെന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ റിജക്ട് ചെയ്യുകയും അത് ഈ അഞ്ചു പേരിലും അങ്ങനെ ഒരു ക്വാളിറ്റി ആ ഒരു മൈൻഡ് സെറ്റ് അഞ്ചു പേരിലും ഉള്ളത് കൊണ്ടാണ് ഇപ്പം ഇതിൻ്റെ ഒരു മെലഡി ഭാഗം വന്നാൽ എന്നെ സജഷൻ കൊടുക്കാൻ മാത്രമേ എനിക്ക് പറ്റാറുള്ളൂ. അപ്പം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്നെ തന്നെ സോങ്സ് എടുക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രീജിത്തും അതേപോലെ മിഥുനുമാണ് അവർ ആ ഒരു ഭാഗം കൈകാര്യം ചെയ്തത്. അപ്പോൾ അവർ പറയുന്നതിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടേതുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു, അവരതിനെ അക്സെപ്റ്റ് ചെയ്തു. പെർക്കഷൻ എങ്ങനെ വായിക്കാം എന്നുള്ള കലയനാഥും ഞാനും വിനീഷും കൂടി തീരുമാനിച്ചു. അങ്ങനെ അഞ്ചു പേരുടെയും എന്താ പറയുക, അഞ്ച് ശരീരവും ഒരു മനസ്സും, അതാണ് ശരിക്കും ഞങ്ങളുടെ ധ്വനിയുടെ ഏറ്റവും വലിയ സക്സസ്. അത് ഇതിനകത്തൊരു ഇൻഡിവിജ്വൽ ആരുമില്ല, ഒരു കൃഷ്ണകുമാറും ശ്രീജിത്തും മിഥുനും വിനീഷും കലയിരുന്നതും അല്ല. ആ ധ്വനി എന്ന് പറയുന്ന ഒരു അഞ്ച് പേര്, അഞ്ച് ശരീരത്തോട് ചേർന്ന ഒരു മനസ്സ്, അതാണ് ശരിക്കും ഞങ്ങളുടെ ഒരു വിജയം എന്നാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. Big success in the future, and we are all hoping once all this pandemic and everything is over, we may be able to see you live performing here in Colorado. So thanks for joining us, spending your time with us on this casual chat and sharing your experience. അതേപോലെ ഞങ്ങൾക്കും കൊളറാഡോ ഫൈനാൻസിനോട് അസോസിയേഷനോടുള്ള ഞങ്ങളുടെ ഹൃദയംഗമായ നന്ദിയും കടപ്പാടും ശ്രീ അജയ്, അതേപോലെ തന്നെ ശ്രീ വിനോദ് ജി, നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് തരുന്ന ഒരു സപ്പോർട്ട് അതാണ് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നത്. അതിൽ ഞങ്ങളും ഞങ്ങളുടെ സന്തോഷം അറിയിക്കുകയാണ്. താങ്ക് യു സോ മച്ച്. For watching this amazing musical presentation, Dhuni. Thanks to Dhuni team for sharing their amazing talents with us. It was a great pleasure for me personally to see and hear all these exotic instruments and Dhuni team taking us into the next level of musical bliss. A special thanks to Scientific and Cultural Facilities District of Colorado for their continued support, which makes these amazing events possible. And huge thanks to our patrons, sponsors, and volunteers. We love you all. We have more fun events coming to your favorite visual medium soon. Ganesh Kumaresh, legendary violin brothers, are going to perform for Siva on November 28th. Don't forget to register for the event and watch. Now, stay safe, stay healthy, and stay happy. Thanks again, and see you all soon. Good night.